നമസ്കാരം. ദേശീയം സർവ്വദേശീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നോക്കിയാലും അവിടെയെല്ലാം നരേന്ദ്രമോദിയുടെ സെൽഫി പോയിന്റുകൾ കാണാം, നിറയെ മോദിയുടെ ഫ്ലക്സ് ബോർഡുകൾ കാണാം. എന്നാൽ ഇതൊന്നുമല്ല വികസനം. രാജ്യത്ത് ട്രെയിൻ അപകടങ്ങൾ നിത്യസംഭവങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നീതി തേടി സമരം ചെയ്യുന്ന ലോക്കോ പൈലറ്റ്മാരെ കേൾക്കാൻ പോലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറല്ല. ആത്മാഭിമാനമുണ്ടെങ്കിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജിവെച്ച് പുറത്തു പോകണം. മോദി കി ഗാരണ്ടി ഹേ. സ്വകാര്യവൽക്കരിച്ച ബ്രിട്ടീഷ് റെയിൽവേ 2000 ആണ്ടാവുമ്പോഴേക്കും എന്ത് സംഭവിച്ചു? അപകടങ്ങൾ തുടർക്കഥയായി. അപ്പോൾ ഈ ട്രാക്ക് മെയിൻ്റനൻസ് കമ്പനി കാശ് വാങ്ങുന്നതല്ലാതെ റിപ്പയർ നടത്തുന്നില്ല. അപ്പോൾ അപകടങ്ങൾ വന്നപ്പോൾ അന്ന് തന്നെ ഗവൺമെൻറ്റിന് നെറ്റ്വർക്ക് റെയിൽ എന്ന് പറഞ്ഞ് ഇതെല്ലാം ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ടി വന്നു. ഇന്നിപ്പോൾ കഴിഞ്ഞ വർഷം കംപ്ലീറ്റ് ആയിട്ട് ഗ്രേറ്റ് ബ്രിട്ടീഷ് റെയിൽവേ എന്ന് പറഞ്ഞിട്ട് ഇത് പൊതുമേഖലയെ കൊണ്ടുവന്നു. അർജൻറ്റീനൻ റെയിൽവേ അതെല്ലാം നശിച്ച് പോയി. ഇതുപോലെ അപകടങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് റെയിൽവേ ലൈനുകൾ തന്നെ ഇല്ലാതായി, അവിടെ ആൾ നടത്താതായി. അപ്പോൾ ഇപ്പോൾ അത് പുനർനിർമ്മിക്കുകയാണ് എന്ന് പറഞ്ഞ മാതിരി ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ അടിക്കടി ഈ അപകടങ്ങളുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കാലത്തെ അന്വേഷണ കമ്മീഷനുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള തിരുത്തലുകൾ വരുത്താതെ റെയിൽവേയുടെ സുരക്ഷിതത്വത്തിന് ആവശ്യമായ ഫണ്ട് വിനിയോഗിക്കാതെ മുഴുവൻ സുരക്ഷാ കാറ്റഗറികളിൽ ഉൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തിക്കൊണ്ട് കാലാനുസൃതമായ ടെക്നോളജി എന്ന് പറഞ്ഞാൽ അത് ഇതെല്ലാത്തിനും ഉപയോഗിക്കേണ്ടതല്ലേ. നമുക്കിപ്പോൾ ACD ഉണ്ട്, ആൻറ്റി കൊളീഷൻ ഡിവൈസ്, അത് സ്ഥാപിക്കുന്നില്ല. ടെക്നോളജി ഉണ്ട്, അത് ഉപയോഗിക്കുന്നില്ല. അതുപോലെ ഓരോ കാര്യത്തിലും ഇത്തരത്തിലുള്ള നയങ്ങളാണ് ഇതിനെ ഉണ്ടാക്കുന്നത്. ആ നയങ്ങൾക്ക് ഇതിനെ തിരുത്താൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോരാട്ടം നടത്ത അല്ലെങ്കിൽ അതിനെ ഉന്നയിക്കുമ്പോൾ അതിനോട് ഒരു അനുകൂല സമീപനമല്ല സ്വീകരിക്കുന്നത്, ചർച്ച ചെയ്യുകയല്ല ചെയ്തത്, പരിഹരിക്കാനല്ല ശ്രമിക്കുന്നത്, ഭീഷണിപ്പെടുത്തുക, ട്രാൻസ്ഫർ ചെയ്യുക, സസ്പെൻഡ് ചെയ്യുക, അതുപോലെ അവരെ പിരിച്ചുവിടാൻ നോക്കുക. ഈ രൂപത്തിലൊരു സമീപനം സ്വീകരിച്ചുകൊണ്ട് എത്ര കാലം ഈ റെയിൽവേ പോലുള്ള ഇത്ര വലിയൊരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റും? ഓരോ അപകടം നടക്കുമ്പോഴും ഓരോ അന്വേഷണം പ്രഖ്യാപിക്കും, അന്വേഷണ കമ്മീഷനുകൾ കുറേ നിർദ്ദേശങ്ങൾ നൽകും, അവയെല്ലാം ചവറ്റുകുട്ടയിലെറിയും. ട്രെയിനുകൾ കൂട്ടിയിടിച്ചുള്ള അപകടങ്ങൾ തടയാനായി കവച് എന്ന സംവിധാനം സജ്ജമാക്കാൻ തീരുമാനിച്ചിരുന്നു. രാജ്യത്തെ റെയിൽപാളങ്ങൾക്ക് 100,000 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. എന്നാൽ കവച് സംവിധാനം നടപ്പിലാക്കിയത് വെറും 1465 കിലോമീറ്റർ ദൂരത്തിൽ മാത്രം. റെയിൽവേയിൽ ആകെ ഒഴിഞ്ഞുകിടക്കുന്നത് 261,233 ഒഴിവുകൾ. ഇവയിലെ 16,059 ഒഴിവുകൾ ലോക്കോ പൈലറ്റുമാരുടേതാണ്. പ്രതിവാര വിശ്രമം ഒരു തൊഴിലാളിക്ക് എങ്ങനെ കൊടുക്കണമെന്നുള്ളത്, ഒരു ദിവസം 30 മണിക്കൂറിന്റെ പ്രതിവാര വിശ്രമം കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. I call upon the General Manager, Southern Railway, Shri R.N. Singh, to hand over the green flag to Honorable Prime Minister for flagging off the inaugural run of this prestigious Vande Bharat Express. The historic moment has arrived. The green flag is shown. The train has started. History has been created. A milestone achievement in the history of railways in Kerala. പുതിയ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കും. എന്നാൽ ട്രെയിനുകൾ ഓടിക്കാൻ ആവശ്യമായ ലോക്കോ പൈലറ്റുമാരെ നിയമിക്കില്ല. 14 മുതൽ 20 മണിക്കൂർ വരെയാണ് പല ലോക്കോ പൈലറ്റുമാരും തൊഴിലെടുക്കുന്നത്. പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരും. അവ നടപ്പിലാക്കണമെങ്കിൽ പരിശീലനം നൽകണം. ലോക്കോ പൈലറ്റുമാർ പരിശീലനത്തിന് പോയാൽ ട്രെയിനുകൾ ഓടിക്കാൻ ആളുണ്ടാവില്ല. മോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യൻ റെയിൽവേ കുത്തഴിഞ്ഞ സംവിധാനമായി മാറി. ഇതിന്റെ പ്രത്യാഘാതമാണ് രാജ്യം ഇന്ന് നേരിടുന്നത്. രണ്ടായിരത്തി 2013
ഒരു ഹൈ പവർ കമ്മിറ്റിയെ റെയിൽവേ തന്നെ ബോർഡ് തന്നെ നിയമിക്കുകയും അതിൻ്റെ ശുപാർശകൾ 2013 ഓഗസ്റ്റിൽ നൽകിയിട്ടുള്ളതാണ്. ആ കമ്മിറ്റി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഈ ലോക്കോ പൈലറ്റുമാർക്ക് 2-ൽ കൂടുതൽ നൈറ്റ് ഡ്യൂട്ടി ഒരു കാരണവശാലും തുടർച്ചയായി നൽകാൻ പാടില്ല. അതുപോലെ തന്നെ അവരുടെ വിശ്രമം ശരിയായ വിധത്തിൽ അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതുപോലെ ലോക്കോ റണ്ണിങ് സ്റ്റാഫിനുള്ള റണ്ണിങ് റൂമുകളുടെ നല്ല നിലയിൽ ചെയ്യണം. ആഴ്ച വിശ്രമം ഏറ്റവും ചുരുങ്ങിയത് 40 മണിക്കൂർ നൽകണം. ഇങ്ങനെയുള്ള ശുപാർശകൾ നൽകിയിട്ടുണ്ട്, പക്ഷേ ഇന്ന് വരെ അത് നടപ്പാക്കിയിട്ടില്ല. ഇന്നിപ്പോൾ പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷൻ സദൻ റെയിൽവേ ലോക്കോ പൈലറ്റുമാരെ ഉന്നയിക്കുന്ന ആവശ്യം എന്താണ്? 2 നൈറ്റ് ഡ്യൂട്ടിയിൽ കൂടുതൽ ഞങ്ങൾ ജോലി ചെയ്യില്ല. ഞങ്ങൾക്ക് ആഴ്ചയിൽ 46 മണിക്കൂർ വിശ്രമം വേണം എന്ന് പറഞ്ഞാൽ റെയിൽവേ അനുവദിച്ച 30 അവർക്കൊരു ദിവസം ഡ്യൂട്ടി എടുത്താൽ ബാക്കി കിട്ടുന്ന 16 മണിക്കൂർ ചേർത്താണ് അവർ ആവശ്യപ്പെടുന്നത്. അതായത് എക്സ്പോർ കമ്മിറ്റി 40 മണിക്കൂർ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും 30 മണിക്കൂറേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഈ തരത്തിലുള്ള ഇത് പരിഹരിക്കാത്തത് തീർച്ചയായും അപകടങ്ങൾക്കുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. അതുപോലെ നിരവധി അപകടങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോക്കോ പൈലറ്റുമാർ സത്യത്തിൽ അതിലൊരു മുഖ്യ ഘടകമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ സേവന വ്യവസ്ഥകൾ അല്ലെങ്കിൽ അവരുടെ ജോലി സമയം അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടിയിലുണ്ടാകുന്ന സ്ട്രെസ്സ് ഇത് കുറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രാഥമികമായാണ്. അതുപോലെ ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു ഭാഗം. June 2, 2023 ഒറീസയിലെ ബലേശ്വറിൽ ട്രെയിനുകൾ കൂട്ടിമുട്ടി. 296 പേരാണ് അന്ന് മരിച്ചത്. അന്ന് അവിടെ ഓടിയെത്തിയ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കുറെ നാടകം കളിച്ചു. യാതൊരു മാറ്റവും ഉണ്ടായില്ല. മാസങ്ങൾക്ക് ശേഷം ബംഗാളിലെ ഡാർജിലിംഗിൽ അപകടം ആവർത്തിച്ചു. ബൈക്കിന്റെ പുറകിലിരുന്ന് അപകട സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് ഷോ കാണിക്കാനാണ് ഇത്തവണ റെയിൽവേ മന്ത്രി ശ്രമിച്ചത്. ബാലസോർ അപകടത്തെ പറ്റി നമ്മൾ കണ്ടു. 3 ട്രെയിനാണ് ഇടിച്ചത്, 293 പേരാണ് മരണപ്പെട്ടത്. അതിനെ സംബന്ധിച്ച് അന്വേഷണത്തിൽ സിഗ്നലിൻ്റെ പിഴവുകളുണ്ട്. എന്തുകൊണ്ടാണ്? കോൺട്രാക്ടൈസേഷനാണ്. മാത്രമല്ല അങ്ങനെ കോൺട്രാക്ടൈസ് ചെയ്ത് ജോലി ചെയ്യിക്കുമ്പോൾ തന്നെ കൂടുതലായി അത് പരിശോധിക്കാനുള്ള സംവിധാനം വേണ്ടേ? സ്റ്റാഫ് വേണ്ടേ? സൂപ്പർവൈസറി ഓഫീഷ്യൽസ് വേണ്ടേ? സിഗ്നൽ ഇൻസ്പെക്ടർമാർ വേണ്ടേ? അതെല്ലാം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഒഴിവുകൾ നികത്തുന്നില്ല. 400,000 ഒഴിവുകളാണ് നിൽക്കുന്നത് ലോക്കോ പൈലറ്റുമാർ. നമുക്കറിയാം, ഒറ്റ ഉദാഹരണം നോക്കിയാൽ മതി. ലോക്കോ പൈലറ്റുമാർ ദീർഘകാലമായിട്ട് റിപ്പോർട്ട് ചെയ്തില്ല. അടുത്ത കാലത്തിൽ 5,000 വേക്കൻസികൾക്ക് വിളിച്ചപ്പോൾ എന്താണ് ഇത്? കാത്തിരിക്കുന്ന ബീഹാറിലെ അൺഎംപ്ലോയ്ഡ് ആയിട്ടുള്ള യൂത്ത് തെരുവിലിറങ്ങി. കഴിഞ്ഞ 1 ജനുവരി ബീഹാറിലെ പാറ്റ്നയിലെ നിരോധനാജ്ഞ മുൻകൂട്ടി ചെയ്യേണ്ടി വന്നു. കാരണം ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കലാപങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതും ആളുകൾ മരണപ്പെട്ടുള്ളതും. ആധുനികവൽക്കരണമല്ല, സ്വകാര്യവൽക്കരണമാണ് മോദിയും അശ്വിനി വൈഷ്ണവും ചേർന്ന് റെയിൽവേയിൽ നടത്തുന്നത്. ചെലവ് ചുരുക്കൽ എന്ന പേരിൽ റെയിൽവേയിലെ തസ്തികകൾ വെട്ടിക്കുറച്ചാൽ ഉണ്ടാകുന്നത് വളർച്ചയല്ല. ഇതെല്ലാമാണ് അങ്ങനെ പ്രിയങ്കാഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. രാജ്യത്തെ എല്ലാ മതേതര പാർട്ടികളുടെയും മുഖ്യ ശത്രു BJP. എന്നാൽ പ്രിയങ്കാഗാന്ധി മത്സരിക്കുന്നത് BJP ഇടതുപക്ഷത്തിനെതിരെയാണ്. ഒടുവിൽ നെഹ്റു കുടുംബത്തിലെ ഒരാൾ കൂടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാഹുൽ ഗാന്ധി ലോക്സഭാംഗത്വം രാജിവെച്ചു. ഈ ഒഴിവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വയനാട് മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്കാഗാന്ധി മത്സരിക്കും. സ്വന്തം പാർട്ടിയുടെ ശക്തിയിലല്ല, മുസ്ലിം ലീഗിന്റെ ശക്തിയിലാണ് പ്രിയങ്കാഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. നെഹ്റു കുടുംബത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാഗാന്ധിക്കും മാത്രമായി ചില സവിശേഷതകളുണ്ട്. ജവഹർലാൽ നെഹ്റു, ഫിറോസ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി ഇവരെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ ശക്തിയിലൂടെ ജയിച്ചു വന്നവരാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഇത്തവണ 2 മണ്ഡലങ്ങളിൽ ജയിച്ചത്
സഖ്യകക്ഷികളുടെ പിൻബലത്തിലാണ്. യു പിയിലെ റായ്ബറേലിയിൽ ജയിച്ചത് സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടെയാണ്. വയനാട്ടിൽ ജയിച്ചത് മുസ്ലിം ലീഗിന്റെ പിൻബലത്തിലാണ്. ലീഗിന്റെ പിൻബലമില്ലാതെ ജയിക്കാനാവില്ല. പക്ഷേ രാഹുലിന്റെ പ്രചാരണ പരിപാടികളിൽ ലീഗിന്റെ കുടിക്ക് വിലക്കേർപ്പെടുത്തി. ലീഗിന് പരിഭവം വേണ്ടെന്ന് കരുതി കോൺഗ്രസ് പതാകയും വെച്ചില്ല. റായ്ബറേലി സേ ഓർ വയനാട് സേ ഇമോഷണൽ കൊനക്ഷൻ ഹെ പിച്ചലെ പാച്ച് സാലോ മേ വയനാട് കാ എം പി താ ഓർ വയനാട് കെ സബ് ലോഗോ നെ ഹർ പാർട്ടി കെ ലോഗോ നെ പ്യാർ ദിയ തോ ഉസ്കെ ലിയെ മേ ദിൽ സേ ധന്യവാദ് കർത്താ ഹൂം ഓർ പൂരി ജിന്ദഗി ഉസ്കോ യാദ് രഖൂംഗാ. പ്രിയങ്കാ സേ ചുനാവ് ലഡേഗി മഗർ മേ ഭി പീരിയോഡിക്കലി വയനാട് ജാഊംഗാ ഓർ ജോ വായ്ദേ ഹംനെ വയനാട് കോ കിയേ ഥേ ഉൻകോ ഹം പൂരാ കരേംഗേ. വയനാട്ടിലെ വോട്ടർമാരെ അക്ഷരാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിനും വളരെ മുമ്പ് തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാൽ റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം വയനാട്ടിലെ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നത് വരെ പുറത്തു പറഞ്ഞില്ല. റായ്ബറേലിയിൽ കൂടി മത്സരിക്കുന്ന കാര്യം വയനാടുകാർ അറിഞ്ഞാൽ അവർ വോട്ട് ചെയ്യാതിരിക്കുമോ എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആശങ്ക. ഇക്കാരണത്താൽ സത്യം മറച്ചുവെച്ച് വയനാട്ടുകാരെ പറ്റിച്ചു. All I'll say is that I won't let them feel his absence. As he said, he'll come many times with me. But I will work as hard and I will try my best to make everybody happy and to be a good representative. രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് ജനവിധി തേടുമ്പോൾ പുലർത്തേണ്ട ധാർമ്മികതയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ മുൻഗാമികളായ സോണിയാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഈ നൈതികത ഉയർത്തിപ്പിടിച്ചവരായിരുന്നു. 1980 ഇന്ദിരാഗാന്ധി യു പിയിലെ റായ്ബറേലിയിൽ നിന്നും ആന്ധ്രാപ്രദേശിലെ മേധക്കിയിൽ നിന്നും ജനവിധി തേടി. രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും ജനവിധി തേടുന്ന കാര്യം ഇന്ദിരാഗാന്ധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടിടത്തും ഇന്ദിരാഗാന്ധി വിജയിച്ചു. റായ്ബറേലി നിലനിർത്തി. മേധക്കിൽ അംഗത്വം രാജിവെച്ചു. 1998 സോണിയാഗാന്ധി ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങി. യു പിയിലെ അമേഠിയിൽ നിന്നും കർണാടകത്തിലെ ബെല്ലാരിയിൽ നിന്നും മത്സരിച്ചു. രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന കാര്യം സോണിയാഗാന്ധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു. രണ്ടിടത്തും വിജയിച്ചു. അമേഠി നിലനിർത്തി. ബെല്ലാരിയിൽ അംഗത്വം രാജിവെച്ചു. ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും കാണിച്ച ധൈര്യമോ ധാർമ്മികതയോ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായില്ല. ഇക്കാരണത്താലാണ് റായ്ബറേലിയിൽ മത്സരിക്കുന്ന വിവരം രാഹുൽ ഗാന്ധി വയനാട്ടുകാരിൽ നിന്ന് മറച്ചു പിടിച്ചത്. ഇന്ത്യ സഖ്യരാഷ്ട്രീയത്തിൻ്റെ കാതൽ RSS BJP ആശയങ്ങളെ ചെറുക്കലാണ്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസ് പാർട്ടിക്കാകമായിരുന്നെങ്കിൽ ആ പാർട്ടി രാഹുൽ ഗാന്ധിയെപ്പോലെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു മുഖത്തെ അന്ന് മത്സരിപ്പിക്കേണ്ടത് ഉറപ്പായിട്ടും ഇവിടെ കേരളത്തിലല്ലായിരുന്നു. രാഹുൽ ഗാന്ധി ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. ഇതായിരുന്നു കോൺഗ്രസിൻ്റെ പദ്ധതിയെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു നാടകത്തിലെ വേഷം കെട്ടിക്കാൻ രാഹുൽ ഗാന്ധിയെപ്പോലെ ആദരണീയനായ ഞങ്ങളെല്ലാം സ്നേഹത്തോടെ കാണുന്ന വലിയൊരാളെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഇവിടെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെയാണ് രാഹുൽ ഗാന്ധി പൊതുപ്രവർത്തനത്തിൽ കാലെടുത്തു വെക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്ന് വിജയിച്ചു. പതുക്കെ പതുക്കെ കോൺഗ്രസിൽ പിടിമുറക്കി. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ പിൻസീറ്റിലിരുന്ന് ഭരണചക്രം തിരിച്ചു. കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തു. വിശ്വസ്തരെ പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളേൽപ്പിച്ചു. എന്നാൽ വിശ്വസ സുഹൃത്തുക്കളെല്ലാം ഒന്നിനു പിന്നാലെ ഒന്നായി കോൺഗ്രസ് വിട്ട് BJPയിൽ ചേക്കേറി. രാഹുൽ അധ്യക്ഷനായിരിക്കെ കോൺഗ്രസിന്റെ വളർച്ച കുത്തനെ കീഴോട്ടായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത് തിരിച്ചടിയേറ്റു. മറ്റ് നേതാക്കളെയെല്ലാം പഴി പറഞ്ഞ് രാഹുൽ ഗാന്ധി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു. എങ്കിലും പിൻസീറ്റിലിരുന്ന് പാർട്ടിയെ നിയന്ത്രിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പോലും രാഹുൽ ഗാന്ധി സജീവമായിരുന്നില്ല. BJPയുടെ താരപ്രചാരകനായ മോദി 206 റാലികളെ അഭിസംബോധന ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി പങ്കെടുത്തത് വെറും 107 പൊതുയോഗങ്ങളിൽ മാത്രം.
കോൺഗ്രസിന് ലഭിച്ച 99 സീറ്റുകളിലെ മിക്കതും സഖ്യകക്ഷികളുടെ പിന്തുണയോടെ വിജയിച്ചവയാണ്. ഗുജറാത്തും മധ്യപ്രദേശും ഛത്തീസ്ഗഡുമെല്ലാം കോൺഗ്രസിനെ കൈവിട്ടു. കർണാടകത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാനായില്ല. ബംഗാളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായി രാഹുൽ ഗാന്ധിയോ പ്രിയങ്കാ ഗാന്ധിയോ എത്തിയില്ല. കോൺഗ്രസിന്റെ ലോക്സഭാ നേതാവ് അധിർ രഞ്ജൻ ചൌധരി ബഹ്റാൻപൂരിൽ ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ബിജെപിയാണ് ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യ ശത്രു. പ്രിയങ്കാ ഗാന്ധി നേരിടേണ്ടത് ബിജെപിയെയാണ്. വയനാട്ടിലെത്തി ഇടതുപക്ഷത്തെയല്ല. മുത്തശ്ശി ഇന്ദിരാഗാന്ധിയിൽ നിന്ന് പ്രിയങ്കാ ഗാന്ധി പഠിക്കാൻ ഏറെയുണ്ട്. 1977 അടിയന്തരാവസ്ഥാ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു. ലോക്സഭയിലേക്ക് മടങ്ങിയെത്തിയത് മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെയല്ല. കർണാടകത്തിലെ ചിക്മംഗ്ലൂരിലെ കോൺഗ്രസ് എംപി ചന്ദ്രഗൌഡയെ രാജിവെപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ജനതാ പാർട്ടിയിലെ വീരേന്ദ്ര പാട്ടീലിനെ 77,333 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വന്നു. ധീരയായ നേതാവെങ്കിൽ പ്രിയങ്കാഗാന്ധി പിന്തുടരേണ്ടത് ഇന്ദിരാഗാന്ധിയുടെ കാൽപ്പാടുകളെയാണ്, അടിയന്തരാവസ്ഥക്കാലത്തെ ഇന്ദിരാഗാന്ധിയെയല്ല. ചിക്മംഗ്ലൂരിൽ രാഷ്ട്രീയ പോരാട്ടം നടത്തിയ ഇന്ദിരാഗാന്ധിയെ എതിരാളി ഇടതുപക്ഷമല്ല, ബിജെപിയാണ്. ഈ സത്യം തിരിച്ചറിയാതെ രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്കാ ഗാന്ധിക്കോ സർവോപരി കോൺഗ്രസ് എന്ന പാർട്ടിക്കോ ഒരിഞ്ച് പോലും മുന്നോട്ടു പോകാനാകില്ല. ഒന്നും രണ്ടും മോദി സർക്കാരുകൾക്കെതിരെ വൻ പ്രക്ഷോഭങ്ങൾ നയിച്ചത് രാജ്യത്തെ കർഷകരായിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ തുടക്കത്തിൽ തന്നെ വൻ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹമാണ്. ഒരു വശത്ത് കാവൽക്കരണം, മറുവശത്ത് യോഗ്യതാ പരീക്ഷകളിലെ വൻ ക്രമക്കേട്, ഇതെല്ലാമാണ് മോദിയുടെ ഗ്യാരണ്ടികൾ. ഇത് ബാബറി മസ്ജിദ് ആണ്. 1992 December 6 സംഘപരിവാർ ഗുണ്ടാസംഘം ജനാധിപത്യ ഇന്ത്യയെ നോക്കുകുത്തിയാക്കി ബാബറി മസ്ജിദ് തകർത്തു. കെട്ടിച്ചമച്ച കോടതി വിധിയുടെ പിന്തുണയോടെ അവിടെ ഒരു ക്ഷേത്രമുയർന്നു. ഇപ്പോൾ ഇതാ CBSE പഠിപ്പിക്കുന്നു അയോധ്യയിൽ ഉണ്ടായിരുന്നത് ബാബറി മസ്ജിദ് അല്ലത്രേ, അത് മൂന്ന് മിനാരങ്ങൾ ആയിരുന്നത്രേ. ഇപ്പോൾ ബാബറി മസ്ജിദ് എന്ന് തിരുത്തി മൂന്ന് മിനാരങ്ങളുള്ള ഒരു കെട്ടിടം, ഒരു നിർമ്മിതി എന്നാക്കി കേന്ദ്ര സർക്കാർ മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളെയും ന്യായീകരിച്ചത് ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ. അപ്പോൾ സീറ്റ് കുറഞ്ഞു, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെങ്കിലും സംഘപരിവാർ അവരുടെ തീവ്ര വർഗീയ അജണ്ടകളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒന്നാണിത്. ഇതെല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. കോളേജ് അധ്യാപകരാവാനുള്ള UGC അടിസ്ഥാന യോഗ്യതയാണ് നെറ്റ്. ഇത്തവണത്തെ നെറ്റ് പരീക്ഷയിലെ ചില ചോദ്യങ്ങൾ ഇങ്ങനെ. ഒരു വശത്ത് കാവ്വൽക്കരണം, മറുവശത്ത് പരീക്ഷാ ക്രമക്കേടുകൾ. നീറ്റ് പരീക്ഷയ്ക്ക് പിന്നാലെ UGC നെറ്റ് പരീക്ഷയിലും നടന്നത് വ്യാപക ക്രമക്കേട്. പ്രതിഷേധവുമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. നീറ്റ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് NTA എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നിലവിൽ വരുന്നത്. ഈ അക്കാഡമിക് ബോഡി അല്ലാത്ത NTA ആണ് ഈ പരീക്ഷകൾ മുഴുവൻ നടത്തുന്നത്. വലിയ അഴിമതി ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളതും BJP ഇതിൽ നേരിട്ട് പങ്കുണ്ടോ എന്നുള്ളതും മാത്രമാണ് പുറത്തു വരേണ്ടത്. ആ പരീക്ഷ എഴുതുക, അപ്പോൾ ഈ റദ്ദാക്കിയ അവസ്ഥയിൽ ആ പരീക്ഷ എഴുതിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും NTA അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെൻറ് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം. അതുകൊണ്ട് മന്ത്രി
ഇതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്. വർഗീയതയും മതാധിപത്യവും വളർച്ച നേടുന്ന ഒരു സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ് രാജ്യം ഇപ്പോൾ കാണുന്നത്. വർഗീയത മാത്രം പറയുന്ന ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുമ്പോൾ ഭരണം കുത്തഴിഞ്ഞതാകും. ഇതിന്റെ ഇരകളാണ് രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ. ദില്ലിയിലെ തെരുവുകളിൽ വിദ്യാർത്ഥികൾ സമരം ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് കുടിവെള്ളത്തിനായി ജനങ്ങൾ പരക്കം പായുന്നതും മോദി ഭരണത്തിന്റെ സൃഷ്ടിയാണ്. നാനാ പട്ടോള എന്ന നേതാവ് മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രമുഖനായ ഒരു കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള നേതാവാണ്. അടുത്തിടെ നാനാ പട്ടോള സ്വന്തം അനുയായിയെ കൊണ്ട് കാൽ കഴുകിച്ചു. രാഹുൽ ഗാന്ധിയും പ്രിയങ്കാഗാന്ധിയും നാനാ പട്ടോളയെ ഒന്ന് ഉപദേശിക്കണം. ഫ്യൂഡൽ കാലഘട്ടത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകരുത് എന്നതായിരിക്കണം ആ ഉപദേശം. ഇത്തവണത്തെ ദേശീയം സർവ്വദേശീയം ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.